വെസ്ട്രോസ് കണ്ടിട്ടുള്ളതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ ഡ്രാഗൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന ഒരു പേരായിരിക്കും ബലേരിയോൺ, അല്ലെങ്കിൽ ബലേരിയോൺ ദ ബ്ലാക്ക് ഡ്രെഡ്. ഈ ഒരു ഡ്രാഗൺ ഒരു സിറ്റിയുടെ മണ്ടേ കൂടെ തൻ്റെ ആ ഒരു ഭീമാകാരമായ ശരീരവും വെച്ചുകൊണ്ട് പറന്നു കഴിഞ്ഞാൽ ആ ഒരു എൻ്റെ സിറ്റി ആ ഒരു ഡ്രാഗണിൻ്റെ നിഴലിനടിയിൽ മുങ്ങിപ്പോകും. അത്രമാത്രം വലിയൊരു ഡ്രാഗൺ ആയിരുന്നു ബലേരിയോൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബലേരിയോണെ എല്ലാവരും ബലേരിയോൺ ദ ബ്ലാക്ക് ഡ്രെഡ് എന്ന് വിളിച്ചത്. സോ ഇന്നത്തെ ഒരു വീഡിയോക്കകത്ത് നമ്മൾ നോക്കാൻ പോകുന്നതും ബലേരിയോൺ എന്ന് പറയുന്ന ഈ ഒരു ഡ്രാഗണെ പറ്റിയാണ്. ഒരുപാട് സവിശേഷതകൾ അല്ലെങ്കിൽ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉള്ള ഒരു ഡ്രാഗൺ ആണ് ബലേരിയോൺ എന്ന് പറയുന്നത്. സോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോക്കകത്ത് നോക്കാൻ പോകുന്ന ബലേരിയോണെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബലേരിയോൺ എന്ന ഡ്രാഗണിൻ്റെ കഥ തുടങ്ങുന്നത് വെസ്ട്രോസിലല്ല, പകരം അങ്ങ് എസ്ട്രോസിലെ വലേരിയയിലാണ്. ഡൂം ഓഫ് വലേരിയ ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് ഏകൺ ടർഗേറിയൻ തൻ്റെ രണ്ട് സഹോദരിമാരെയും കൂട്ടിക്കൊണ്ട് വലേരിയ എന്ന തങ്ങളുടെ ആ ഒരു വലിയ സാമ്രാജ്യം വിട്ട് വെസ്ട്രോസിലേക്ക് പോരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അഞ്ച് ഡ്രാഗൺസിനെ കൂട്ടിക്കൊണ്ടാണ് അവർ വെസ്ട്രോസിലേക്ക് പോയത്. ആ അഞ്ച് ഡ്രാഗൺസിൽ, അല്ലെങ്കിൽ ഏകൺ ടർഗേറിയൻ കൂട്ടിക്കൊണ്ടുപോയ അഞ്ച് ഡ്രാഗൺസിൽ സർവൈവ് ചെയ്ത ഒരേ ഒരു ഡ്രാഗൺ ആയിരുന്നു ബലേരിയോൺ എന്ന് പറയുന്നത്. അതായത് അഞ്ച് ഡ്രാഗൺസിനെ കൂട്ടി ഈ ഒരു വലേരിയയിൽ നിന്ന് ഏകൺ ടർഗേറിയൻ വെസ്ട്രോസിലേക്ക് അല്ലെങ്കിൽ ഡ്രാഗൺ സ്റ്റോണിലേക്ക് പോയെങ്കിലും അദ്ദേഹത്തിനെ സംരക്ഷിക്കാനായത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ രക്ഷിക്കാനായത് തൻ്റെ ഒരേ ഒരു ഡ്രാഗണായ ബലേരിയോണെ മാത്രമായിരുന്നു. ബാക്കിയുള്ള നാല് ഡ്രാഗൺസും ചത്തുപോയിരുന്നു. എങ്കിലും ആ ഒരു ഡ്രാഗൺസിൻ്റെയൊക്കെ മുട്ട അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് ബലേരിയോൺ ആദ്യമായിട്ട് വെസ്ട്രോസിലേക്ക് എത്തുന്നത്. ഈ ഒരു ഡ്രാഗൺ സ്റ്റോണിലേക്ക് എത്തിയ ഏകൺ ടർഗേറിൻ്റെ അടുത്ത ഉദ്ദേശം എന്ന് പറയുന്നത് എൻ്റെ വെസ്ട്രോസിനെ ഇദ്ദേഹത്തിൻ്റെ കീഴിലേക്കാക്കുക, അല്ലെങ്കിൽ എൻ്റെ വെസ്ട്രോസിനെ ഏകൺ ടർഗേറിന് ഭരിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അതത്രയ്ക്കൊരു സിമ്പിളായിട്ടുള്ള മാറ്റർ അല്ലായിരുന്നു. കാരണം ഈ ഒരു വെസ്ട്രോസിലുണ്ടായിരുന്ന ഓരോ രാജ്യങ്ങളും അല്ലെങ്കിൽ ഓരോ കിങ്ഡംസും ചിന്നിച്ചിതറിക്കിടക്കുകയായിരുന്നു. ഇപ്പോൾ സ്റ്റാർക്സ്, ഗ്രേജോയ്സ്, ബരാത്തിയൻസ്, ലാനിസ്റ്റേഴ്സ്, അങ്ങനെ ഓരോരോ രീതിക്ക് തരം തിരിഞ്ഞ് കിടക്കുകയായിരുന്നു ഓരോ കിങ്ഡംസും. അപ്പം ഇവരെയെല്ലാം യൂണിഫൈ ചെയ്യണം, അല്ലെങ്കിൽ ഒറ്റക്കെട്ടാക്കണം. അതുപോലെ തന്നെ ഇത് ഓരോ രാജ്യത്തും പോയി, അല്ലെങ്കിൽ ഓരോ കിങ്ഡംസിലും പോയി അവരെ തോൽപ്പിക്കേണ്ട ഒരു അവസ്ഥ ഈ ഒരു ഏകൺ ടർഗേറിന് മുന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മുന്നിലുണ്ടായിരുന്നത് വലിയൊരു കോൺക്വസ്റ്റ് തന്നെയായിരുന്നു. ഇദ്ദേഹം ഓരോ രാജ്യത്തിലേക്കും പോയി, അല്ലെങ്കിൽ ഓരോ കിങ്ഡംസിലേക്കും പോയി അവിടെയുള്ള രാജാക്കന്മാരോട് തനിക്ക് മുന്നിൽ തോറ്റു തരണം, അല്ലെങ്കിൽ തൻ്റെ മുന്നിൽ മുട്ടുകൂത്തണം, ഇല്ലെങ്കിൽ തൻ്റെ യുദ്ധങ്ങളെ നേരിടണമെന്ന് പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. അതിനുശേഷം വലിയൊരു കോൺക്വസ്റ്റ് തന്നെ, അല്ലെങ്കിൽ വാർ ഓഫ് കോൺക്വസ്റ്റ് തന്നെയായിരുന്നു പിന്നീട് അങ്ങോട്ട് നടന്നത്. ഏകൺ ടർഗേറിൻ്റെ ആദ്യത്തെ ഊഴമായിട്ടുള്ള റിക്വസ്റ്റും വാർണിങ്ങും ഒന്നും ഒരു രാജാക്കന്മാരും കേട്ടില്ല എന്ന് വേണം പറയുവാൻ. കാരണം എവിടുന്നോ വന്ന ഒരുത്തൻ അവൻ്റെ മുന്നിൽ മുട്ടുകൂത്തണമെന്ന് പറഞ്ഞപ്പോഴത്തേനും അതൊന്നും ഒരു രാജാക്കന്മാർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അതിനെ ഒരു തമാശയായിട്ടായിരുന്നു എല്ലാ രാജാക്കന്മാരും കണ്ടു കളഞ്ഞത്. എന്നാൽ തൻ്റെ രണ്ടാമത്തെ ഊഴമായിട്ട് ഏകൺ ടർഗേറിയൻ വന്നത് ബലേരിയോണെ കൂട്ടിക്കൊണ്ടായിരുന്നു. ആ ഒരു ഭീമാകാരമായിട്ടുള്ള ഡ്രാഗണിനെ കണ്ടപ്പോൾ തന്നെ ഒട്ടുമിക്ക ആർമിയും പേടിച്ചോടി എന്ന് വേണം പറയുവാൻ. പല രാജാക്കന്മാരെയും തൻ്റെ ബലേരിയോണെ കൊണ്ട് ചുട്ടുകൊല്ലുന്ന ഒരു അവസ്ഥയായിരുന്നു നമ്മൾ കണ്ടത്. ഏകോൺ കോൺകർ, അല്ലെങ്കിൽ ഏകൺ എന്ന് പറയുന്ന ആ ഒരു രാജാവ് തൻ്റെ ഡ്രാഗണായിട്ടുള്ള ബലേരിയോണെ വെച്ചുകൊണ്ട് വെസ്ട്രോസിൽ ഉണ്ടായിരുന്ന ഒട്ടുമിക്ക രാജ്യങ്ങളും ചുട്ടിരിക്കുവാനായിരുന്നു പിന്നീട് അങ്ങോട്ട് തയ്യാറായത്. ബലേരിയോൺ എന്ന ഡ്രാഗണെ കണ്ടപ്പോൾ തന്നെ ഒട്ടുമിക്ക രാജാക്കന്മാരും പേടിച്ചു പോയിരുന്നു എന്ന് വേണം പറയുവാൻ. എന്നാലൊരു ഡ്രാഗണ് മുന്നിൽ മുട്ടുകുത്തേണ്ട എന്നുള്ളൊരു നിലപാടായിരുന്നു ഒട്ടുമിക്ക രാജാക്കന്മാരും എടുത്തത്. പക്ഷേ പിന്നീട് അവർ അതിനെ റിഗ്രറ്റ് ചെയ്തു എന്ന് തന്നെ വേണം പറയുവാൻ. കാരണം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നാണ് ഹാരൻ ഹാളിൽ വെച്ച് നടന്ന യുദ്ധം. അതായത് ഹാരൻ ഹാൾ എന്ന് പറയുന്നത് വെസ്ട്രോസിലെ ഏറ്റവും വലിയ ക്യാസിൽസിൽ, അല്ലെങ്കിൽ കൊട്ടാരങ്ങളിൽ ഒന്നാണ്. കട്ട കൊണ്ട് അല്ലെങ്കിൽ ബ്രിക്സ് കൊണ്ട് നിർമ്മിച്ചത് കൊണ്ട് തന്നെ അത് തകർക്കുക എന്ന് പറയുന്നത് അത്രയ്ക്കും സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയല്ലായിരുന്നു. പക്ഷേ ഏകൺ ടർഗേറിൻ്റെ ആ ഒരു വരവിനെ ആ ഒരു അവിടുത്തെ രാജാവായിട്ടുള്ള, അല്ലെങ്കിൽ അവിടുത്തെ റൂളറായിട്ടുള്ള കിങ് ഹാരൻ ഒരു തമാശ എന്ന വണ്ണമായിരുന്നു തള്ളിക്കളഞ്ഞത്. തൻ്റെ ഈ ഒരു കോട്ടയെ ഈ ഒരു ഏകൺ ടർഗേറിന് എങ്ങനെ നശിപ്പിക്കാനാണ്, അദ്ദേഹത്തിന് അത്രയും വലിയൊരു ഡ്രാഗൺ ഉണ്ടെങ്കിൽ കൂടെ തൻ്റെ ഈ ഒരു കോട്ടയെ ഒരിക്കലും ആ ഒരു ഡ്രാഗണിനെ നശിപ്പിക്കാൻ സാധിക്കത്തില്ല എന്നായിരുന്നു കിങ് ഹാരൻ കരുതിയിരുന്നത്. പക്ഷേ ഏകൺ ടർഗേറിൻ തൻ്റെ ബലേരിയോൺ എന്ന് പറയുന്ന ആ ഒരു ഒറ്റ ഡ്രാഗണിനെയും കൊണ്ട് ഹാരൻ ഹാൾ മൊത്തത്തിൽ ചുട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായത്. എൻ്റെ ക്യാസിലിനെ ചുട്ടിരിക്കുകയായിരുന്നു ഏകൺ ടർഗേറിൻ ചെയ്തത്. ഈ ഒരു ഇവൻറ്റിന് ശേഷം ഒട്ടുമിക്ക രാജാക്കന്മാരും ശരിക്കും ഒന്ന് പേടിച്ചുപോയി. കാരണം ഹാരൻ ഹാൾ എന്ന് പറയുന്ന അത്രയും വലിയൊരു ക്യാസിൽ തകർത്തും, അല്ലെങ്കിൽ ബലേരിയോൺ എന്ന് പറയുന്ന ആ ഒരു ഡ്രാഗൺ ഈ ഒരു ഹാരൻ ഹാൾ എന്ന് പറയുന്ന ആ ഒരു ക്യാസിൽ തകർത്തുമെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളും ഈ ഒരു ഡ്രാഗൺ തകർക്കുമെന്നുള്ള കാര്യം എല്ലാ ലോഡ്സിനും ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ലോഡ്സൊക്കെ ഈ ഒരു ഏകൺ ടർഗേറിന് മുന്നിൽ മുട്ടുകുത്തുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായത്.
ടർഗേറിയൻ ഹിസ്റ്ററിയിൽ വെച്ച് തന്നെ അവർ ഏറ്റവും അധികം പ്രീഷ്യസ് ആയിട്ട് കരുതുന്ന ഒരു സംഭവമാണ് അല്ലെങ്കിൽ ഒരു ഇവന്റ് ആണ് ഏഗോൺ കോൺക്വസ്റ്റ് അല്ലെങ്കിൽ വാർ ഓഫ് കോൺക്വസ്റ്റ് എന്ന് പറയുന്നത്. എൻഡിയർ വെസ്ട്രോസിനെ ഈ ഒരു ഏഗോൺ ടർഗേറിയൻ അല്ലെങ്കിൽ ടർഗേറിയൻ ഡിനാസ്റ്റിയുടെ കീഴിലേക്ക് കൊണ്ടുവന്നത് ഈ ഒരു ഏഗോൺ കോൺക്വസ്റ്റ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും അദ്ദേഹത്തിന് അല്ലെങ്കിൽ ഏഗോൺ ടർഗേറിനെ എല്ലാവരും ഏഗോൺ ദ കോൺക്വറർ എന്നാണ് വിളിച്ചു പോന്നിരുന്നത്. ഈ ഒരു ഏഗോൺ കോൺക്വസ്റ്റിന് ഏറ്റവും അധികം സഹായമായത് അല്ലെങ്കിൽ ഈ ഒരു എൻഡിയർ വെസ്ട്രോസിനെ ഏഗോൺ ടർഗേറിന്റെ കീഴിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ഏറ്റവും അധികം സഹായിച്ച ഒരു ഘടകമായിരുന്നു ബലേരിയോൺ എന്ന് പറയുന്ന ആ ഒരു ഡ്രാഗൺ. ആ ഒരു ഡ്രാഗണിനെ കണ്ട് പേടിച്ചത് കൊണ്ട് മാത്രമാണ് ഒട്ടുമിക്ക ആളുകളും ഈ ഒരു ഏഗോൺ ടർഗേറിയൻ എന്ന രാജാവിന് മുന്നിൽ മുട്ടുകുത്തിയത്. ഏഗോൺ ടർഗേറിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സണ്ണായിട്ടുള്ള മേഗോർ ടർഗേറിൻ ആയിരുന്നു ഈ ഒരു ബലേരിയോൺ എന്ന ഡ്രാഗണിന്റെ റൈഡറായിട്ട് മാറിയത്. മേഗോർ ദ ക്രൂവൽ എന്നായിരുന്നു ഈ ഒരു രാജാവ് അല്ലെങ്കിൽ ഈ ഒരു പ്രിൻസ് അറിയപ്പെട്ടിരുന്നത്. ഏഗോൺ ടർഗേറിൻ ഒരു കോൺക്വസ്റ്റിന് വേണ്ടിയായിരുന്നു ബലേരിയോണിനെ യൂസ് ചെയ്തതെങ്കിൽ മേഗോർ ടർഗേറിൻ തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഈ ഒരു ബലേരിയോൺ എന്ന ഡ്രാഗണെ യൂസ് ചെയ്തത്. തന്റെ അച്ഛനായിട്ടുള്ള ഏഗോൺ ടർഗേറിന്റെ മരണത്തിന് വേണ്ടി വരെ കാത്തിരിക്കുന്ന ഒരു അവസ്ഥ ഈ ഒരു മേഗോർ ടർഗേറിൻ ഉണ്ടായിരുന്നു. കാരണം ബലേരിയോൺ എന്ന ഡ്രാഗണിനെ മാത്രം തനിക്ക് മതി, മറ്റ് ഡ്രാഗൺസിനെ ഒന്നും വേണ്ട എന്നുള്ളൊരു നിലപാടായിരുന്നു മേഗോർ എന്ന ആ ഒരു ടർഗേറിൻ എടുത്തത്. കാരണം തന്റെ അച്ഛന്റെ മരണശേഷം ബലേരിയോണിനെ സ്വന്തമാക്കാം എന്നുള്ള ഒരു മൈൻഡ് അല്ലെങ്കിൽ ഒരു മെന്റാലിറ്റി മേഗോർ ടർഗേറിൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നാണോ ഏഗോൺ ടർഗേറിൻ മരിച്ചത്, അതിനുശേഷം മേഗോർ ടർഗേറിൻ ഈ ഒരു ബലേരിയോൺ എന്ന ഡ്രാഗണിനെ സ്വന്തമാക്കുകയും തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ ഒരു ഡ്രാഗണിനെ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. വെസ്ട്രോസിലുണ്ടായിരുന്ന റിലീജിയൻസിൽ ഒന്നായിരുന്നു ഫെയ്ത്ത് ഓഫ് ദ സെവൻ എന്ന് പറയുന്നത്. നമ്മൾ ഗെയിം ഓഫ് ത്രോൺസ് എന്ന സീരീസിലൂടെ ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. അപ്പം ഇവരുടെ മിലിറ്ററി ആയിരുന്നു ഫെയ്ത്ത് മിലിറ്റൻ്റ് എന്ന് പറയുന്നത്. ഈ ഒരു മിലിറ്ററിയിലെ ഒരു അംഗവുമായിട്ട് ഒരു ഡുവലിൽ ഏർപ്പെട്ട മേഗോർ ടർഗേറിയൻ തോൽക്കുകയും ആ ഒരു തോൽവിയുടെ ആഘാതത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ദേഷ്യത്തിൽ അവരുടെ എന്താ 100 പേരടങ്ങുന്ന ഒരു ക്യാമ്പിലേക്ക് ബലേരിയോണിനെ കൊണ്ടുവന്ന് അതിനെ മൊത്തം ചുട്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു ഈ ഒരു മേഗോർ ടർഗേറിയൻ ചെയ്തത്. അത്രമാത്രം ക്രൂരനായിട്ടുള്ള ഒരു രാജാവായിരുന്നു മേഗോർ ടർഗേറിയൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ാണ് അദ്ദേഹത്തിനെ മേഗോർ ദ ക്രൂവൽ എന്ന് എല്ലാവരും വിളിച്ചു പോന്നിരുന്നത്. അതുപോലെ തന്നെ ബ്ലാക്ക് വാട്ടറിൽ ഉണ്ടായിരുന്ന ബിഗ് ഫോർക്കിൽ വെച്ച് ഒരു ബാറ്റിൽ ഉണ്ടാവുകയും അവിടെ വെച്ച് അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് തന്റെ ഡ്രാഗൺ ആയിട്ടുള്ള ബലേരിയോണിനെ കൂട്ടിക്കൊണ്ട് മേഗോർ പോവുകയും ചെയ്തു. അവിടുത്തെ റിബൽസിന്റെ അറ്റാക്കിലൂടെ എന്താ പറയുക, ബലേരിയോൺ ഒരുപാട് പരിക്കുണ്ടാവുകയും ആ ഒരു പരിക്കിലൂടെ ബലേരിയോൺ പറക്കുവാൻ പിന്നീട് അങ്ങോട്ട് നല്ല പാടുമായിരുന്നു. മേഗോർ ടർഗേറിയൻ്റെ ഡെത്തിന് ശേഷം വർഷങ്ങളോളം ബലേരിയോൺ എന്ന ഡ്രാഗണിനെ ആരും തന്നെ യൂസ് ചെയ്തിരുന്നില്ല. ഒരു റൈഡർലെസ് ആയിട്ടുള്ള അവസ്ഥയായിരുന്നു ഒരുപാട് വർഷങ്ങളോളം ബലേരിയോൺ എന്ന ഡ്രാഗൺ നേരിട്ടത്. എന്നാൽ കുറേ നാളുകൾക്ക് ശേഷം അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഏരിയ ടർഗേറിൻ എന്ന് പറയുന്ന രാജകുമാരി ബലേരിയോണിനെ കൂട്ടിക്കൊണ്ട് എങ്ങോട്ടേക്കോ പറന്നു പോകുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായത്. വർഷങ്ങളോളം ഈ ഒരു രാജകുമാരിയെ പറ്റിയോ അല്ലെങ്കിൽ ഈ ഒരു ഡ്രാഗണിനെ പറ്റിയോ ഒരു തരത്തിലുള്ള വിവരവും ആർക്കും ഇല്ലായിരുന്നു. അങ്ങനെ ഒരുപാട് നാളുകൾ ഇവരെ ഈ ഒരു ബലേരിയോൺ എന്ന ഡ്രാഗണിനെ കാണുവാതെ എല്ലാവരും കഴിച്ചുകൂട്ടി. എന്നാൽ കുറേ നാളുകൾക്ക് ശേഷം ഏരിയ എന്ന് പറയുന്ന ഒരു രാജകുമാരിയും ബലേരിയോൺ എന്ന് പറയുന്ന ഒരു ഡ്രാഗണും തിരിച്ചു വരുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായത്. എന്നാൽ ഈ ഒരു ഏരിയ എന്ന് പറയുന്ന രാജകുമാരിയുടെ ദേഹത്ത് ഒരു കഴ്സ് അല്ലെങ്കിൽ ഒരു രോഗമുണ്ടായിരുന്നു. എന്താണെന്ന് പോലും അറിയാത്ത ഒരുപാട് വിയേഡായിട്ടുള്ള ഒരു രോഗമായിരുന്നു ഏരിയ എന്ന രാജകുമാരി വെസ്ട്രോസിലേക്ക് കൊണ്ടുവന്നത്. ഗ്രാൻഡ് മേസ്റ്ററിനോ അല്ലെങ്കിൽ സെപ്റ്റംബാർത്തിനോ ഒന്നും ഈ ഒരു രോഗം എന്താണെന്ന് കണ്ടുപിടിക്കുവാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഈ ഒരു രോഗത്തിന്റെ പിടിയിലൂടെ ഏരിയ എന്ന് പറയുന്ന ആ ഒരു രാജകുമാരി മരിക്കുകയും ചെയ്തു. ഇത് വലേരിയയിൽ ഉണ്ടായിരുന്ന സോർസറി അല്ലെങ്കിൽ ടൂമോ വലേരിയയിലെ എന്തോ പ്രശ്നത്തിലൂടെയാണ് ഈ ഒരു രോഗം ഉണ്ടായതെന്നാണ് ഈ ഒരു ഗ്രാൻഡ് മേസ്റ്ററും അതുപോലെ തന്നെ അവിടെയുള്ള ആളുകളും വിശ്വസിച്ചു പോന്നിരുന്നത്. അതുകൊണ്ട് തന്നെ വലേരിയയിലേക്ക് പോകുവാനുള്ള യാത്രകളും എല്ലാവരും നിരോധിച്ചു അല്ലെങ്കിൽ ആ വഴിയുള്ള യാത്ര ട്രാൻസ്പോർട്ടേഷൻസിനൊക്കെ നിരോധിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായത്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ എന്ന രാജകുമാരി ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടിരുന്ന വഴിക്ക് ബലേരിയോൺ ഒരുപാട് മുറിവുകൾ അല്ലെങ്കിൽ ഒരുപാട് അറ്റാക്സ് നേരിടേണ്ടി വരുന്നതായിട്ടും ആ ഒരു അറ്റാക്സിലൂടെ ഒരുപാട് മുറിവുകൾ ഈ ഒരു ബലേരിയോൺ എന്ന ഡ്രാഗന്റെ ദേഹത്തുണ്ടാവുകയും ചെയ്തു. ഏരിയ ടർഗേറിൻ്റെ ഡെത്തിന് ശേഷം ബലേരിയോൺ എന്ന് പറയുന്ന ഡ്രാഗണെ ആരും തന്നെ യൂസ് ചെയ്തിരുന്നില്ല. ആരും ക്ലെയിം ചെയ്യാത്തൊരവസ്ഥയായിരുന്നു ബലേരിയോൺ എന്ന ഡ്രാഗൺ ഉണ്ടായത്. എന്നാൽ വിസേരിസ് ഒന്നാമൻ അല്ലെങ്കിൽ വിസേരിസ് 1 ടർഗേറിൻ ജനിച്ചതിന് ശേഷമായിരുന്നു ബലേരിയോൺ പിന്നീടൊരു റൈഡർ ഉണ്ടായത്. വിസേരിസ് ബലേരിയോണെ തന്നെ സ്വന്തം ഡ്രാഗണായിട്ട് യൂസ് ചെയ്തിരുന്നെങ്കിൽ കൂടെ ബലേരിയോൺ ആ ഒരു സമയത്ത് ഒരുപാട് പ്രായമാവുകയും ചെയ്തു. പറക്കാനുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ പ്രായ കൂടുതലുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ബലേരിയോൺ എന്താ അധികം ഉയരത്തിലൊന്നും പറക്കുവാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം അല്ലെങ്കിൽ കുറച്ച് നാളുകളും കൂടെ കഴിഞ്ഞപ്പോഴത്തേനും ബലേരിയോൺ എന്ന ഡ്രാഗൺ മരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായത്. അതായത് വിസേരിസ് ഒന്നാമന്റെ കാലഘട്ടത്തിലാണ് ബലേരിയോൺ എന്ന ഡ്രാഗൺ മരിക്കുന്നത്. ഏഗോൺ കോൺക്വസ്റ്റിൽ തുടങ്ങി ഇങ്ങ് വിസേരിസ് ഒന്നാമന്റെ കാലഘട്ടം വരെ ബലേരിയോൺ എന്ന ഡ്രാഗൺ ജീവിച്ചിരുന്നു. റെഡ് കീപ്പ് എന്ന ആ ഒരു സ്ഥലത്ത് 19 ഡ്രാഗൺസിൻ്റെ സ്കൾസ് ആണുള്ളത്. ആ ഒരു 19 സ്കൾസിൽ വെച്ച് തന്നെ ഏറ്റവും വലുത് ബലേരിയോൺ എന്ന ഡ്രാഗണ്ടേ ആയിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഈ ഒരു ബലേരിയോൺ എന്ന ഡ്രാഗൺ ഉണ്ടായിരുന്നു. തൻ്റെ വലിപ്പ കൂടുതൽ കൊണ്ടും തൻ്റെ കറുത്ത നിറം കൊണ്ടും അങ്ങനെ ഒരുപാട് ആളുകളുടെ ഫേവറേറ്റ് ഡ്രാഗൺ ആയതുകൊണ്ടും ഏഗൺ കോൺക്വസ്റ്റ് കൊണ്ടും ഒക്കെ ഈ ഒരു ബലേരിയോൺ എന്ന ഡ്രാഗൺ ഒരുപാട് ഫേമസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ 300 വർഷങ്ങൾക്ക് ഇപ്പുറവും ഈ ഒരു ബലേരിയോൺ എന്ന ഡ്രാഗണെ പറ്റി എല്ലാവരും ഓർത്തിരിക്കുന്നുണ്ട്. ജോർജ് ആർ ആർ മാർട്ടിൻ ഈ ഒരു ബലേരിയോൺ എന്ന ഡ്രാഗണെ പറ്റി പറഞ്ഞത് തനിക്കൊരു ഡ്രാഗണെ
വെസ്ട്രോസിലൂടെ പറത്തുവാൻ കിട്ടുമെങ്കിൽ അത് ബലേരിയോൺ മാത്രമായിരിക്കും, അല്ലെങ്കിൽ തൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഡ്രാഗൺ ബലേരിയോൺ ആണെന്നാണ് ഈ ഒരു ജോർജ് ആർ ആർ മാർട്ടിൻ എന്ന വ്യക്തി പറഞ്ഞത്. സോ ഈ ഒരു ബലേരിയോൺ എന്ന ഡ്രാഗണെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും മാറ്റേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഞാൻ അധികം ഡാൻസ് ഓഫ് ദി ഡ്രാഗൺസുമായിട്ട് റിലേറ്റ് ചെയ്ത മാറ്റേഴ്സ് ഒന്നും ഈ ഒരു വീഡിയോയ്ക്ക് അത് ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഹൗസ് ഓഫ് ദി ഡ്രാഗൺ എന്ന സീരീസ് കാണുമ്പോഴത്തേനും അത് നിങ്ങളുടെ എക്സ്പീരിയൻസിനെ റൂയിൻ ചെയ്യുമെന്ന് ഓർത്തുകൊണ്ടാണ് ആ ഒരു സംഭവങ്ങളൊന്നും ഇതിനകത്ത് ഉപയോഗിക്കാറുന്നത്. സോ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ പരിഗണിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.